ഒരു വിഷയം ഒരു തീം അനുസരിച്ച് ആനിമേഷൻ തയ്യാറാക്കുമ്പോൾ ഇമേജസ് ഇല്ലെങ്കിൽ എങ്ങനെ വരച്ച് ആ തീമിനനുസരിച്ച് ആനിമേഷൻ ചെയ്യാം എന്നാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ആദ്യം ടുപ്പി ട്യൂബ് ഡെസ്കിൽ ഇതിനുവേണ്ടി ഉപയോഗിച്ച ചില സങ്കേതങ്ങൾ പരിചയപ്പെടാം. അതിനുശേഷം ഈ ഒരു ആനിമേഷൻ ചെയ്യാനായി നടത്തിയ പ്രവർത്തനങ്ങളുടെ സ്ക്രീൻ റെക്കോർഡിംഗ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് കണ്ടതിന് ശേഷം നന്നായി വരച്ച് നിങ്ങൾ നല്ലൊരു ആനിമേഷൻ തയ്യാറാക്കുക. ആപ്ലിക്കേഷനിൽ നിന്നും ഗ്രാഫിക്സ് ടുപ്പി ട്യൂബ് ഡെസ്ക് എന്ന തരത്തിൽ തുറക്കുക. ടിപ്സ് ഓഫ് ദ ഡേ എന്ന് പറയുന്നത് ക്ലോസ് ചെയ്യുക. ഫയൽ, ന്യൂ പ്രോജക്റ്റ്, അതിനകത്ത് പേര് നൽകുക. ഫ്രെയിം ക്രമീകരിക്കണം. സ്പീഡ് ഞാനിവിടെ ഒരു 6 എന്നാണ് ഫ്രെയിം ഇടുന്നത്. വേണമെങ്കിൽ കൂട്ടിക്കൊടുക്കാം, കുറയ്ക്കുക. നമുക്ക് നമ്മുടെ സ്പീഡ് അനുസരിച്ച്, നമ്മുടെ ആനിമേഷൻ്റെ സ്പീഡ് അനുസരിച്ച് ഫ്രെയിം ക്രമീകരിക്കാവുന്നതാണ്. ഓക്കെ നൽകുക. ഇവിടെ നമുക്ക് 3 മോഡുകളുണ്ട്: ഫ്രെയിം മോഡ്, സ്റ്റാറ്റിക് ബി ജി മോഡ്, ഡൈനാമിക് ബി ജി മോഡ്. ഡൈനാമിക് ബി ജി മോഡ് എന്ന് പറയുന്നത് ബാക്ക്ഗ്രൗണ്ട് ചലിക്കുന്ന തരത്തിൽ ക്രമീകരിക്കുന്നതാണ്. സ്റ്റാറ്റിക് ബി ജി മോഡ് എന്ന് പറയുന്നത് ബാക്ക്ഗ്രൗണ്ട് ചലിക്കില്ല. ഫ്രെയിം മോഡിലാണ് നമ്മുടെ ആനിമേഷനൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഞാനിവിടെ സ്റ്റാറ്റിക് ബി ജി മോഡ് എടുക്കുകയാണ്. നേരത്തെ കണ്ടതിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് നീല കളർ ഉണ്ടായിരുന്നു, അതെങ്ങനെ വരയ്ക്കാം? അതിനൊരു റെക്റ്റാങ്കിൾ ടൂൾ ഉപയോഗിച്ചാണ് അത് വരച്ചത്. അതിന് കളർ സെലക്ട് ചെയ്യണം. കളർ പാലറ്റ് എടുക്കുക. കളർ പാലറ്റിൽ നിങ്ങൾക്കിവിടെ കോണ്ടൂർ എന്നും ഫില്ല് എന്നും കാണാം. കോണ്ടൂർ എന്ന് പറയുന്ന ഔട്ട്ലൈനും ഫില്ല് എന്ന് പറയുന്നത് അകത്തുള്ള കളറുമാണ്. ഇവിടെ അത് ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് ഔട്ട്ലൈനും അകത്ത് നോ ഫില്ലുമാണ് കാണുന്നത്. അപ്പോൾ ഇനി ഇവിടെ ഒരു കളർ ഞാൻ സെലക്ട് ചെയ്യുകയാണ്. ഇവിടെ നീല സെലക്ട് ചെയ്തു. അതിനുശേഷം വരച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നീല കളർ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഈ ഔട്ട്ലൈൻ വേണ്ട എന്നുണ്ടെങ്കിൽ കോണ്ടൂറിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ട്രാൻസ്പെരൻ്റ് എന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഫിൽ വേണ്ടെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ താഴെ ട്രാൻസ്പെരൻ്റ് കൊടുത്താൽ മതി. ഇങ്ങനെ നമുക്ക് കളർ മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി ഇവിടെ ഏത് കളർ, ഇനി കളർ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു നീല കളറാണ് നേരത്തെ കൊടുത്തിരുന്നത്. ഫില്ലിലും ഞാൻ ആ കളർ തന്നെ എടുത്തു. അതിനുശേഷം ഇങ്ങനെ വരച്ചു. ഇത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട്. ഞാൻ നേരത്തെ അതിനകത്ത് ഒരു പച്ച നിറം കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് പെൻസിൽ ടൂൾ ഉപയോഗിച്ചാണ്. പെൻസിൽ ടൂൾ എടുക്കുക. അതിനുശേഷം കളർ ഞാൻ സെലക്ട് ചെയ്തു ഇവിടെ നിന്ന്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഔട്ട്ലൈൻ ഇവിടെ നീല കളർ കിടക്കുകയാണ്. അതൊന്ന് മാറ്റണം. ഞാൻ അവിടെ ഒന്ന് ഒരു കുറച്ചുകൂടെ കറുപ്പ് കളർ കൊടുത്തു. അതിനുശേഷം ഇങ്ങനെ വരയ്ക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കളർ ഫില്ല് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. മലയൊക്കെയാണ് വരയ്ക്കേണ്ടതെങ്കിൽ മലയുടെ നല്ല നീല നിറം സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ വരച്ചാൽ മതി. അപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഈ ഒരു മല വേണ്ടാന്നുണ്ടെങ്കിൽ അൺഡു ചെയ്യുക. വരയ്ക്കാനായി നമുക്ക് പെൻ ടൂൾ ഉപയോഗിക്കാം, അതുപോലെ തന്നെ ലൈൻ ടൂളും ഉപയോഗിക്കാം. ചില ഒബ്ജക്റ്റുകൾ വരയ്ക്കാൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക, വരയ്ക്കുക, വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഇങ്ങനെ വന്നതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് ചേർത്തിട്ട് ഒന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അതിനുശേഷം നിറം കൊടുക്കാനായി ഫില്ലിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫിൽ ടൂൾ എടുത്ത് ഇതിനകത്തേക്ക് ഫില്ല് ചെയ്യാം. അല്ലെങ്കിൽ കോണ്ടൂറും ഫില്ലും സെലക്ട് ചെയ്തതിന് ശേഷം ലൈൻ ടൂൾ എടുത്ത് ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായി അതിനകത്ത് കളർ ഫില്ലാകും. എന്നിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. ഓരോ വരയും നിർത്തുന്ന സമയത്ത് റൈറ്റ് ക്ലിക്ക് ചെയ്യണം. ഈ മെത്തേഡ് ഉപയോഗിച്ചാണ് വിമാനം വരച്ചിരിക്കുന്നത്. ഫ്രെയിം മോഡിലേക്ക് പോകുന്നു. ഫ്രെയിം മോഡ് എടുത്തതിന് ശേഷം ഒരു ആളിനെയാണ് വരച്ചത്. വളരെ എളുപ്പത്തിൽ വരയ്ക്കാനായി സർക്കിൾ എലിപ്സ് ടൂൾ എടുക്കാം. ഇവിടെ നമുക്ക് കളറ് വേറെയാണ് കിടക്കുന്നത്. കളറൊന്ന് സെലക്ട് ചെയ്യുക. അനുയോജ്യമായ നിറം സെലക്ട് ചെയ്തതിന് ശേഷം സർക്കിൾ ടൂൾ എടുത്ത് വരച്ചു. വേണമെങ്കിൽ അടുത്ത് ഇങ്ങനെ സർക്കിൾ ടൂൾ എടുത്ത് വരയ്ക്കാം. അല്ലെങ്കിൽ ഈ ഒരു പെൻസിൽ ടൂൾ എടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇങ്ങനെ നമുക്ക് വരയ്ക്കാവുന്നതാണ്. കൃത്യമായിട്ട് വരച്ചെടുക്കാം. അതിനുശേഷം ഇതിനെ മുഴുവനായിട്ടൊന്ന് സെലക്ട് ചെയ്യുക. ഡ്രാഗ് ചെയ്ത് വരച്ചാൽ മതി. അപ്പോൾ സെലക്ഷൻ ആവും. ഇതിനൊന്ന് ഗ്രൂപ്പ് ചെയ്യുന്നു. ഗ്രൂപ്പ് ചെയ്തിട്ട് ഈ ഗ്രൂപ്പ് ചെയ്ത് അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമെങ്കിൽ ഈ നടുക്ക് ഭാഗത്തുള്ള ബട്ടണിൽ ഇങ്ങനെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ട് നീക്കാവുന്നതാണ്. ഇനി അതിൽ തന്നെ നമ്മളൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തൊക്കെ ഉപയോഗിക്കാം. ഇനി ഇതിനെ അൺഗ്രൂപ്പ് ചെയ്തിട്ട് നമുക്ക് വേണ്ട മാറ്റങ്ങൾ വരുത്താം. അല്ല, ഗ്രൂപ്പ് തന്നെ വേണമെങ്കിൽ വീണ്ടും ഗ്രൂപ്പ് ചെയ്യാം. അതുപോലെ ഇങ്ങനെ നേരെ നിൽക്കുന്ന ഒരു രൂപത്തെ നമുക്ക് തിരിച്ചു വയ്ക്കാം. ഫ്ലിപ്പ് ചെയ്താൽ മതി.
അപ്പോൾ തിരിഞ്ഞു ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്ത് ഉപയോഗിക്കുക. ഇതെല്ലാം നമുക്ക് ആ ആനിമേഷന് അകത്ത് ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതുപോലെ ഫിൽ ടൂൾ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്ക് അതിനകത്ത് ഫില്ല് ചെയ്യാൻ ഉപയോഗിക്കാം, പെൻസിൽ ടൂൾ ഉപയോഗിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സങ്കേതങ്ങൾ എന്ന് പറയുന്നത്. ഇനി ട്യൂണിംഗ് ഒക്കെ ഉണ്ട്. ട്യൂണിംഗ് റൊട്ടേഷൻ ട്യൂനും പൊസിഷൻ ട്യൂനും സ്കെയിൽ ട്യൂനും നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടില്ല, വളരെ വേഗത്തിൽ നമ്മൾ ചെയ്തതാണ്. പിന്നെ ഫ്രെയിം ആഡ് ചെയ്യുന്നത്, ഫ്രെയിം ആഡ് ചെയ്യുന്നത് നമുക്ക് അറിയാം. ഇവിടെ നമുക്ക് ഫ്രെയിം എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ഒരു രൂപം നിൽപ്പുണ്ട്, നമ്മൾ ഒരു ഫ്രെയിം എക്സ്റ്റെൻഡ് ചെയ്തു, അപ്പോൾ ആ രൂപം അവിടെ വന്നു. ഇനി ഞാൻ അതിനെ ഒന്ന് ചെറുതാക്കുകയാണ്. വീണ്ടും ഒരു ഫ്രെയിം കൂടെ ആഡ് ചെയ്തു, എന്നിട്ട് അതിനെ വീണ്ടും ഒന്ന് ചെറുതാക്കിയിട്ട് ഇപ്പോൾ ഇത് ഫ്ലിപ്പായി പോകുന്നുണ്ട്. അപ്പോൾ തിരിച്ച് ഫ്ലിപ്പ് ചെയ്യുക, എന്നിട്ട് ഇതിനെ ഇങ്ങോട്ട് നീക്കി വെച്ചു. ഇനി നമുക്ക് ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു നോക്കാം. ഇതിൻ്റെ പ്ലെയർ എടുത്തു, പ്ലെയർ എടുത്തിട്ട് ഒന്ന് പ്രവർത്തിപ്പിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഞാനത് അതിൻ്റെ സ്പീഡ് ക്രമീകരിക്കുകയാണ്. 2 എണ്ണം ഇട്ട് കൊടുത്തിട്ട് ഇനി നോക്കുമ്പോൾ സ്പീഡ് കുറഞ്ഞു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി തിരിച്ച് ആനിമേഷനിലേക്ക് പോവുക. ഇങ്ങനെയാണ് ഫ്രെയിം നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നത്. ഇനി പുതിയ സീൻ എടുക്കണമെങ്കിൽ ഇവിടെയാണ് പുതിയ സീൻ. നമുക്കതിൽ പല സീനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓരോ സീനായിട്ടാണ്, ആദ്യത്തെ സീൻ ഒരാൾ വെട്ടുന്ന സീനാണ്, രണ്ടാമത്തേതെന്ന് പറയുന്നത് അയാളുടെ വീട്ടിൽ നിന്ന് അയാൾ പുറത്തേക്ക് ഇറങ്ങുന്നത് മഴ പെയ്യുന്നതുമായ സീനാണ്, മൂന്നാമത്തേത് വെള്ളത്തിൽ വീഴുന്ന സീൻ, നാലാമത്തേത് വിമാനം വരുന്ന സീൻ, ഇങ്ങനെ പല സീനുകളുണ്ട്. ആ സീൻ എങ്ങനെയാണ്, ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയ സീൻ വന്നു. അവിടെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ പുതിയ കാര്യങ്ങളെല്ലാം ആഡ് ചെയ്ത് കൃത്യമായിട്ടും നമുക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും. ഇനി ഇങ്ങനെ വരയ്ക്കുമ്പോൾ അത് എങ്ങനെ വരുന്നുണ്ട്, ഇത് മാറ്റാൻ എന്ത് ചെയ്യണം? അതായത് ഇവിടുത്തെ ഫില്ലങ്ങ് മാറ്റിയാൽ മതി. ഫില്ല് മാറ്റിയിട്ട് വരച്ച് കഴിഞ്ഞാൽ നേരെ വരും. ഇനി ഇതിനകത്ത് നമുക്ക് ഇനി ഇതിനെ എക്സ്പോർട്ട് ചെയ്യണം. എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഫയലിൽ നിന്നും എക്സ്പോർട്ട് പ്രോജക്റ്റ് എടുക്കുക, എന്നിട്ട് MP4 വീഡിയോ എടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. അത് MP4 ആണോ AVI ആണോ പറഞ്ഞിരിക്കുന്നത്, ഏതാണ് പറഞ്ഞിരിക്കുന്നത് അത് വേണം ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. MP4 വീഡിയോ അല്ലെങ്കിൽ AVI വീഡിയോ. MP4 വീഡിയോ എടുത്തു, നെക്സ്റ്റ് കൊടുത്തു. അപ്പോൾ ഇവിടെ 2 സീനുണ്ട്. ഒരു സീനിനെ എടുത്ത് ഇങ്ങോട്ട് ഇട്ടു, രണ്ടാമത്തെ സീനിനെ സെലക്ട് ചെയ്ത് ഇങ്ങോട്ട് കൊടുത്തു. ഇനി ഈ സീൻ വേണ്ടെങ്കിൽ ഇങ്ങനെ തിരിച്ച് പോകാൻ പറ്റും. ഇനി എനിക്ക് ഒന്നാമത്തെ സീൻ, രണ്ടാമത്തെ സീനാണ് ആദ്യം വേണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക, അതിനുശേഷം ഒന്നാമത്തെ സീൻ. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള തരത്തിൽ സീനുകൾ ക്രമീകരിക്കാവുന്നതാണ്. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക, എന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏത് ഡെസ്റ്റിനേഷനിലേക്കാണ് ഇത് പോകേണ്ടതെന്ന് കൊടുക്കുക, അതിനുശേഷം അതിൻ്റെ പേര് കൊടുക്കണം, എന്നിട്ട് സേവ് ചെയ്യുക, തുടർന്ന് എക്സ്പോർട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ചെയ്ത ഒരു വീഡിയോ എക്സ്പോർട്ട് ചെയ്ത് നേച്ചർ എന്ന പേരിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സ്ക്രീൻ റെക്കോർഡിംഗ് കാണാം.